ജർമ്മിയ അധ്യായങ്ങൾ 21 മുതൽ 29 വരെ രാജാക്കന്മാരും വ്യാജപ്രവാചകന്മാരുമായി ജർമ്മിയായിക്കുണ്ടാകുന്ന സംഘർഷങ്ങളാണ്. യഹൂദ കാഴ്ചപ്പാടനുസരിച്ച് ചരിത്രം രേഖീയമാണ്, ലീനിയർ. അത് തൊടുത്തുവിട്ട അസ്ത്രം പോലെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ചരിത്രം വട്ടം ചുറ്റി തിരിയുന്ന കാലചക്രം, സൈക്ലിക് എന്ന മറ്റ് സങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണത്. എന്നാൽ വേറൊരു കാര്യം കൂടി നമ്മുടെ ശ്രദ്ധയിൽ പതിയേണ്ടതുണ്ട്. കാലം മുന്നോട്ട് ശരം വിട്ടതുപോലെ കുതിക്കുമ്പോഴും പല ചരിത്രങ്ങളും പുതുരൂപത്തിൽ പുതുകാലത്തിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ആവർത്തിക്കാൻ പാടില്ലാത്ത ചരിത്രങ്ങൾ പോലും. ചില കാര്യങ്ങളിൽ കാലമെത്ര കഴിഞ്ഞാലും നമ്മൾ പുരോഗതി പ്രാപിക്കാറില്ല, ഏറെ പ്രത്യേകിച്ച് മനോഭാവങ്ങളുടെ കാര്യത്തിൽ. ഇത് പറയാൻ കാരണം, ജർമ്മിയായും ഈശോയും തമ്മിൽ ധാരാളം സാമ്യങ്ങൾ കണ്ടെത്താനാകും. പ്രത്യേകിച്ച് അവരുടെ വചന ദൗത്യം ധാരാളം തിരസ്കരണങ്ങളും അപമാനങ്ങളും ഏറ്റുവാങ്ങിയെന്നത് ഓർത്താൽ. മാത്രമല്ല, ദേശാധികാരികളുടെയും അപജയം വന്നുപോയ ദേവാലയാധികാരികളുടെയും വ്യാജപ്രവാചകരുടെയും മുൻപിൽ രണ്ടുപേരും വിസ്തരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സമാനതകൾ അവിടെ തീരുന്നില്ല. ഇന്ന് ജർമ്മിയ 26-ാം അധ്യായത്തിന്റെ ആരംഭം. ജെഹോയാക്കീമിന്റെ സ്ഥാനാരോഹണ വർഷം BC 609 ജർമ്മിയ നടത്തുന്ന ചില പ്രസംഗങ്ങളും അടയാള പ്രവൃത്തികളും അണിനിരക്കുന്നുണ്ട് ഈ അധ്യായത്തിൽ. യൂദാ രാജാവായിരുന്ന ജെഹോയാക്കീമിനെ കുറിച്ച് ഈ സന്ദർഭത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. അവന്റെ പിതാവായ ജോസിയ നീതിമാനും പരമഭക്തനും പരിഷ്കർത്താവും നിയമഗ്രന്ഥത്തെ വീണ്ടെടുക്കുകയും ദേവാലയത്തെയും ആരാധനകളെയും ഉറപ്പിക്കുകയും ചെയ്തവനാണ്. ജോസിയായുടെ നവീകരണങ്ങൾ, ജോസിയാനിക് റിഫോംസ് വളരെ പ്രശസ്തമാണ്. ഇതിന്റെ എല്ലാം നേർ വിപരീതമായിരുന്നു ജെഹോയാക്കീം. ദൈവവിരോധിയായ ഈ സ്വേച്ഛാധിപതി ഹീനമായ പല കുറ്റകൃത്യങ്ങൾക്കും പേരെടുത്തു. സ്വന്തം കുടുംബത്തിലെ സ്ത്രീകളുമായി അഗമ്യ ഗമനം നടത്തിയവൻ. മറ്റു സ്ത്രീകളെ അപഹരിക്കാൻ അവരുടെ ഭർത്താക്കന്മാരെ കൊല്ലുകയും ചെയ്തിരുന്നു. യഹൂദന്മാർക്ക് നിഷിദ്ധമായിരുന്ന വസ്ത്രശൈലികൾ അവലംബിച്ചു. യഹൂദന്റെ മുദ്രകൾ മായ്ക്കാൻ അഗ്രചർമ്മം വരെ വെച്ച് പിടിപ്പിച്ചു. ശരീരം മുഴുവൻ പച്ചകുത്തി. സങ്കീർത്തനം 115:16 പറയും, ആകാശം ദൈവത്തിൻ്റെതാണ്, ഭൂമി അവിടുന്ന് മനുഷ്യമക്കൾക്കായി നൽകി. ബെനി ആദാം. മനുഷ്യമക്കൾ, മണ്ണിന്റെ മക്കൾ, നാം ഇന്നലെ ധ്യാനിച്ച പദങ്ങൾ. ദൈവമനുഷ്യ ബന്ധത്തിന്റെ പാരസ്പര്യത്തെ സൂചിപ്പിക്കുന്ന ഒരു വചനമായിരുന്നു അത്. അല്ലാതെ ദൈവം അവിടെയും നമ്മളിവിടെയും സ്വസ്ഥമായി വാഴുന്നു, പരസ്പരം ഇടപെടാതെ എന്നല്ല അതിന്റെ അർത്ഥം. വളരെ വിചിത്രമായ രീതിയിൽ ഈ വചനത്തെ വളച്ചൊടിച്ചുകൊണ്ട് ജെഹോയാക്കീം തന്റെ ദൈവനിഷേധത്തെ ന്യായീകരിച്ചത് ഇങ്ങനെയാണ്: എനിക്ക് ദൈവത്തോട് പരസ്യമായി മത്സരിക്കുന്നതിന് യാതൊരു സങ്കോചവുമില്ല. ദൈവം ആകെ തരുന്നത് അല്പം പ്രകാശമല്ലേ, അത് മേലിൽ വേണമെന്നില്ല. അതിനേക്കാളും പ്രകാശശോഭയുള്ള സ്വർണം നമ്മുടെ കൈവശമുണ്ട്. ഇത് ദൈവം മനുഷ്യന് തന്നതാണ്, അത് തിരിച്ചെടുക്കാൻ ദൈവത്തിനാകുകയുമില്ല. ജെറമിയ പ്രവാചകൻ വിലാപത്തിന്റെ പുസ്തകം എഴുതുന്നു എന്നറിഞ്ഞ് ജെഹോയാക്കീം ആ കയ്യെഴുത്ത് പ്രതി വരുത്തിച്ചു. സൗമ്യമായി ആദ്യത്തെ 4 വാക്യങ്ങൾ വായിച്ചു. എന്നിട്ട് പരമപുച്ഛത്തോടെ പറഞ്ഞു, ഞാനിപ്പോഴും രാജാവായി ഇവിടെ ഉണ്ടല്ലോ. 5-ാം വാക്യം വായിച്ചപ്പോൾ എണ്ണമില്ലാത്ത തെറ്റുകൾ നിമിത്തം അവളെ കർത്താവ് ശിക്ഷിച്ചുവെന്ന ഭാഗം വന്നപ്പോൾ അതിൽ നിന്ന് ദൈവനാമം ചുരണ്ടിക്കളഞ്ഞിട്ട് അത് തീയിലെറിഞ്ഞത്രേ. അതിനാൽ പ്രവാചകൻ നേരത്തെ അരുൾ ചെയ്തതുപോലെ വളരെ അപമാനകരമായ രീതിയിൽ ജീവിതാന്ത്യത്തെ നേരിട്ട് മൃതദേഹത്തോടു പോലും അതിക്രമം ചെയ്യപ്പെട്ട് രാജാക്കന്മാരുടെ കബറിടത്തിലെ വിശ്രമം പോലും നിഷേധിക്കപ്പെട്ട് അവന്റെ നാമം മാഞ്ഞു മറഞ്ഞുപോയി. ജെറമിയ ഇന്ന് 26-ാം അധ്യായത്തിൽ നടത്തുന്ന പ്രസംഗം യഥാർത്ഥത്തിൽ 7-ാം അധ്യായത്തിൽ അതിന്റെ പൂർണ്ണരൂപത്തിൽ കാണാം. ദേവാലയ പ്രസംഗം, ടെമ്പിൾ സെർമൺ എന്ന് ഇതറിയപ്പെടുന്നു. ഇത് ഈ അധ്യായത്തിൽ ആവർത്തിക്കപ്പെടുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾ ജെറമിയ ഊന്നി പറയുന്നുമുണ്ട്. ജനം തന്റെ തെറ്റിൽ നിന്ന് പിന്തിരിഞ്ഞാൽ ദൈവം തന്റെ ശിക്ഷാവിധിയിൽ നിന്ന് പിന്മാറുമെന്ന കാര്യം. മുൻപേ വന്ന പ്രവാചകന്മാരെയും നിയമത്തെയും കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ. കുറെ കൂടി കർശനമായ താക്കീതിന്റെ ഒരു സ്വരം. ഒരു വാക്കുപോലും അവഗണിക്കപ്പെടരുത് എന്ന ശാസന. പ്രായശ്ചിത്തം, മനസ്താപം എന്നിവയുടെ അടിയന്തര സ്വഭാവം. ഇതൊക്കെ ഇവിടെ സ്പഷ്ടമായി അവതരിപ്പിക്കപ്പെടുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ജെറുസലേം നേതൃത്വത്തിന് ഹാലിളകി. അവർ ജെറമിയായ്ക്കെതിരെ തിരിയുന്നുണ്ട്. എല്ലാവരും ചേർന്ന് ജെറമിയായി ഭീഷണിപ്പെടുത്തി, നീ തീർച്ചയായും മരിക്കും. മോത്ത് താ മോത്ത്, മരണശിക്ഷാവിധിയെ കുറിക്കുന്ന മോത്ത് യുമാത്ത് എന്ന നിയമവാചകത്തിന്റെ അതേ സ്വരവും കാഠിന്യവുമാണ് ഇതിന്. ഇന്നലെ ജെറമിയ കുശവൻ മെനഞ്ഞ മൺപാത്രത്തെ കണ്ടുപഠിക്കുകയായിരുന്നല്ലോ. അതിൽ പിന്നെ ദൈവം ജെറമിയായോട് ഒരു മൺപാത്രം ഉടച്ച് ജനത്തിന്റെ അവസ്ഥ അതുപോലെയാകും എന്ന് അടയാളപ്പെടുത്താൻ ആവശ്യപ്പെടുന്നുണ്ട്. ഗ്രീക്ക് സംസ്കാരത്തിൽ മരണശിക്ഷകളും സാമൂഹിക വിലക്കുകളും നൽകപ്പെട്ടിരുന്നത് പൊട്ടിയ പാത്രകഷ്ണങ്ങളിൽ പേരുകളും വിധിവാചകങ്ങളും കുറിച്ചുകൊണ്ടായിരുന്നു. ഊരുവിലക്കിനെ സൂചിപ്പിക്കുന്ന ഒസ്ട്രാസിസം എന്ന ഇംഗ്ലീഷ് പദം പോലും ഈ പശ്ചാത്തലത്തിൽ നിന്നാണ് വരുന്നത്. കാരണം അങ്ങനെയുള്ള അന്ധകവിധികൾ
പാത്രകഷ്ണങ്ങൾ ഒസ്ത്രാക്കയിലാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇന്ന് പാത്രകഷ്ണം പോലെ ചിതറാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ ജനം ജർമ്മിയായ്ക്ക് മരണവിധി എഴുതുന്നു എന്നത് വിരോധാഭാസം തന്നെയല്ലേ? എന്നാൽ എല്ലാ മനുഷ്യരും അത്ര ദുഷ്ടതയുള്ളവരായിരുന്നില്ല. ഹെസക്കിയ രാജാവിൻ്റെ കാലത്ത് മിക്ക പ്രവാചകൻ അവരെ കഠിനമായി ശാസിച്ചപ്പോൾ രാജാവും ജനവും അവനെ കൊല്ലുകയല്ല, പകരം മാനസാന്തരപ്പെടുകയാണ് ചെയ്തത് എന്ന് അവർ അക്രമാസക്തരായ ഈ സദസ്സിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേൾക്കാതെ ജർമ്മിയായെ അനുഗമിച്ച വേറൊരു ദൈവപ്രവാചകനായിരുന്ന ഷെമയ്യയുടെ പുത്രൻ ഊറിയായെ ജെഹോയാക്കിം പിടിച്ചുകെട്ടി തലവെട്ടി. ഭരണതലത്തിൽ സ്വാധീനമുള്ളൊരു സുഹൃത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അന്ന് ജർമ്മിയായും വധിക്കപ്പെട്ടേനെ. ഇന്ന് 69-ാം സങ്കീർത്തനം ദേവാലയത്തെ പ്രതിയുള്ള തീക്ഷ്ണതയുടെ ഒരു ഗീതമാണ്. ശാപവും ശകാരവുമാണ് അത് നിറയെ എന്ന ഒറ്റനോട്ടത്തിൽ തോന്നിയേക്കാം. എന്നാൽ ആ പരുവരുത്ത ഉപരിതലം കണ്ട് ആ സങ്കീർത്തനത്തെ തള്ളിക്കളയണ്ട. കാരണം പുതിയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഉദ്ധരിക്കപ്പെടുന്ന കാര്യത്തിൽ 2-ാം സ്ഥാനത്താണ് ഈ സങ്കീർത്തനം. 22-ാം പിന്നിൽ ശത്രുക്കൾ കഠിനമായി മാരകമായി വളഞ്ഞിരിക്കുന്ന ഒരുവന്റെ യാചനയാണിത്. എന്താണ് അവൻ ചെയ്ത കുറ്റം? ദേവാലയത്തെ പ്രതിയുള്ള വിശുദ്ധമായ തീക്ഷ്ണത, അതാണ് അവൻ ചെയ്ത കുറ്റം. അനാചാരങ്ങൾക്കെതിരെ അവൻ ശബ്ദമുയർത്തിയെന്നത്. ദേവാലയം ബാബിലോണിന്റെ ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ട കാലത്ത് ജർമ്മിയായെ പോലെ ആരോ എഴുതിയതാകാം ഈ സങ്കീർത്തനം എന്ന് കരുതപ്പെടുന്നുണ്ട്. സങ്കീർത്തനം 69-4 കഴിഞ്ഞ ദിവസം നാം ധ്യാനിച്ച ജർമ്മിയായുടെ രോദനം 15 തമ്മിലുള്ള സാമ്യം ശ്രദ്ധിക്കുമല്ലോ. ചെയ്യാത്ത തെറ്റിന് പരിഹാരം ചെയ്യേണ്ടി വരുന്നവന്റെ ആത്മവ്യഥ. അനുതാപ സങ്കീർത്തനം 51-ാം അവസാന പാദത്തോട് 69-ാം സങ്കീർത്തനത്തിന്റെ അവസാന പാദത്തിനുള്ള സാമ്യവും ശ്രദ്ധിക്കണേ. ജർമ്മിയ ഊന്നിപ്പറഞ്ഞതും അനുതാപത്തിലുള്ള വീണ്ടുവരവിനെ കുറിച്ച് തന്നെയായിരുന്നല്ലോ. ഇന്ന് സുവിശേഷത്തിൽ സ്വന്തം പട്ടണമായ നസ്രത്തിൽ ഈശോ തിരസ്കൃതനാകുന്നു. പ്രവാചകൻ സ്വന്തം ദേശത്തല്ലാതെ മറ്റൊരിടത്തും തിരസ്കരിക്കപ്പെടില്ല എന്ന പഴമൊഴി ചൊല്ലിക്കൊണ്ട് അവൻ വ്യസനത്തോടെ പിരിഞ്ഞു പോവുകയാണ്. ഇവൻ ആ തച്ഛന്റെ മകനല്ലേ? ഇവനെ അറിഞ്ഞുകൂടാത്തതല്ലോ നമുക്ക്. ഇവനെ മാത്രമല്ല, ഇവന്റെ അപ്പനപ്പൂപ്പന്മാരെ വരെ അറിയാം. നമുക്ക് പരിചയമുള്ള മനോഭാവങ്ങളാണ് ഇതെല്ലാം. വേറെ വിശദീകരണമൊന്നും ആവശ്യമില്ലല്ലോ. ഒരു യഹൂദ തച്ഛനാണ് എന്റെ നാഥൻ. മൈ ബോസ് ഇസ് എ ജൂവിഷ് കാർപ്പന്റർ എന്ന് കാറിലും ടീഷർട്ടിലും പതിപ്പിക്കുന്ന പലരും ഈ ഉപരിതല കാഴ്ചയിൽ കുടുങ്ങിപ്പോകുന്നുണ്ടോ എന്ന് തോന്നാറുണ്ട്. അവൻ തച്ഛൻ മാത്രമല്ല, ദൈവമാണ്. അതിൽ കുറഞ്ഞ വിശേഷണങ്ങളൊന്നും അവന് യോജിച്ചതല്ല, ക്രിസ്തു സാക്ഷ്യവുമല്ല. ദേവാലയത്തെ പ്രതിയുള്ള തീക്ഷ്ണത തന്നെ വിഴുങ്ങിക്കളഞ്ഞുവെന്ന് ക്രിസ്തുനാഥൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ അവൻ ദേവാലയം ശുദ്ധീകരിക്കാൻ വന്നു. ഇതാണ് അവനെതിരെ ഉയർത്തപ്പെട്ട ഏറ്റവും ഗുരുതരമായ ആരോപണവും അവന്റെ പ്രതിയോഗികളുടെ ഏറ്റവും വലിയ നീരസവും ഇതുതന്നെ. ഇന്ന് സങ്കീർത്തനം 69-ാണ് നാം ആ വാക്യം കണ്ടുമുട്ടുന്നത്, ആലയത്തെ പ്രതിയുള്ള തീക്ഷ്ണത വിഴുങ്ങിക്കളഞ്ഞുവെന്ന്. ഇന്ന് ജർമ്മിയായും ദേവാലയത്തിൽ നിന്ന് തന്നെയാണ് ഈ ജനത്തോട് സ്വരമുയർത്തുന്നത്. ജനത്തിന്റെ മനോഭാവത്തിലുമുണ്ട് ഒരു വിരോധാഭാസം. ഈശോയുടെ ജ്ഞാനവും സോഫിയ അത്ഭുതശക്തിയും ഡുനാമിസും കണ്ടിട്ടും അംഗീകരിച്ചിട്ടും അവർ അവനെ സ്വീകരിച്ചില്ല എന്നതാണത്. ഈശോ ഒരത്ഭുതവും അവിടെ ചെയ്യാതെ അകന്നുപോയി എന്ന് സുവിശേഷകൻ. ശക്തിയില്ലാത്തതുകൊണ്ടല്ല, ഇന്നലെ കുശവന്റെ പദ്ധതികളെ തകിടം മറിക്കുന്ന കളിമണ്ണ് പോലെ ദൈവത്തിന്റെ പദ്ധതികളെ തകിടം മറിക്കുന്ന ഈ മനുഷ്യരെ നേരിട്ടതുകൊണ്ടാണ്. അവിശ്വാസം അപിസ്തിയ ദൈവിക പദ്ധതികളുടെ മേൽ ഏറ്റവും വലിയ വിലങ്ങുതടിയാണ്. ഒരിക്കൽ ലോകത്തിന്റെ പടയാളിയായിരുന്ന പിന്നീട് ദൈവത്തിന്റെ മുൻനിര പടയാളിയായി മാറിയ വിശുദ്ധ ഇഗ്നേഷ്യസ് ലോയോളയുടെ തിരുനാളാണെന്ന്. ലോകത്തിന്റെ പ്രതിഷേധമുണർത്താതെ നരകത്തെ അലോസരപ്പെടുത്താതെ ദൈവികമായ ഒരു പ്രവൃത്തിയും ചെയ്യാനാകില്ല എന്ന് ഈ വിശുദ്ധൻ പഠിപ്പിച്ചു. എല്ലാം ദൈവത്തിന്റെ ഉപരിമഹത്വത്തിന്, അത് മയോറേം ദൈ ഗ്ലോറിയാം എന്ന ആപ്തവാക്യം അദ്ദേഹം എപ്പോഴും പഠിപ്പിച്ചിരുന്നു. സഭയിലും സമൂഹത്തിലും വളരെ ക്രിയാത്മകമായി സുവിശേഷം അവതരിപ്പിക്കുന്ന ഈശോസഭാ സന്യാസ സമൂഹത്തിന്റെ സ്ഥാപക പിതാവാണ് മിസ്റ്റർ ഇഗ്നേഷ്യസ് ലോയോള. ഇത് സഭയുടെ വിളി തന്നെയാണ്, സാമൂഹിക ധാർമ്മിക അപജയങ്ങളെ തിരുത്തണമെന്നത്. പ്രൊട്ടസ്റ്റന്റ് നവീകരണ കാലത്ത് മാർട്ടിൻ ലൂതർ എന്ന അഗസ്റ്റീനിയൻ സന്യാസി ഉയർത്തിയ ചോദ്യങ്ങൾ ശ്രദ്ധേയമായിരുന്നു സഭയിലെ ചില ജീർണതകൾക്കെതിരെ. ഇന്ന് ജർമ്മിയായും ജനത്തിന്റെ നേതൃത്വ നിരയെ അഭിമുഖീകരിക്കുകയും ശാസിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ മാർട്ടിൻ ലൂതർ വരുത്തിയ ഒരു പോരായ്മ എന്തെന്നാൽ, അദ്ദേഹം സഭയ്ക്കെതിരെ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് പ്രൊത്തസ്താരെ കലഹിച്ച് ഇറങ്ങിപ്പോയി എന്നാണ്. എല്ലാ അർത്ഥത്തിലും സഭയെ പിടിച്ചുകുലുക്കിയ സംഭവ പരമ്പരകൾ ഇന്നും ഉണങ്ങാത്ത മുറിപ്പാടുകൾ. അക്കാലത്ത് സഭാത്മകമായ തിരുസഭയോട് ചേർന്ന് നിന്ന നവീകരണങ്ങൾക്ക് വളരെയധികം സംഭാവനകൾ നൽകിയവരാണ് വിശുദ്ധ ഇഗ്നേഷ്യസും സന്യാസ സഹോദരങ്ങളും. സെന്തീരെ കും എക്ലേസിയ, സഭയോട് ചിന്തിക്കുക എന്ന് അദ്ദേഹം സദാ ഓർമ്മിപ്പിച്ചിരുന്നു. നിങ്ങളുടെ പിഴ എന്റെയും പിഴയാണ്, നമുക്കൊരുമിച്ച് അത് തിരുത്തണം.
വിശുദ്ധ ഇഗ്നേഷ്യസ് നൽകുന്ന ഒരു പാഠം കൂടി കുറിച്ചുകൊണ്ട് നിർത്താം. എല്ലാ കാര്യത്തിലും സുരക്ഷിതരായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ഈ തത്വം ശീലിക്കുക. എനിക്ക് വെളുത്തതായി തോന്നുന്നതിനെ തിരുസഭാ മാതാവ് അപ്പോസ്തോലിക അധികാരം ഉപയോഗിച്ച് കറുത്തത് എന്ന് പഠിപ്പിച്ചാൽ അത് കറുത്തത് തന്നെയെന്ന് ഞാൻ വിശ്വസിച്ചേ തീരൂ. തന്റെ നിർമ്മലവധവും ശരീരവുമായ സഭയിൽ ക്രിസ്തുനാഥൻ അതിനാഥനാണെന്നതും ആത്മാക്കളുടെ രക്ഷയ്ക്കായി ദൈവാത്മാവ് അവിടെ പ്രവർത്തനനിരതമാണെന്നും തിരിച്ചറിയണം. ദൈവകൽപ്പനകൾ നൽകിയ അതേ ദൈവാത്മാവ് തന്നെയാണ് തിരുസഭാ മാതാവിനെ നയിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നത്. Yeah.